എറണാകുളത്ത് കനത്ത മഴയും കടൽക്ഷോഭവും തുടരുന്നു. നായരമ്പലം, എടവനക്കാട്, ചെല്ലാനം ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. എറണാകുളത്തിന്റെ തീരമേഖലകളിൽ നിന്നായി 300-ലധികം കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. നായരമ്പലത്തെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ആദർശ് ബേബി ചേരുന്നു. ആദർശ്, എറണാകുളത്തെ തീരമേഖലയിൽ കടൽക്ഷോഭം വളരെയധികം രൂക്ഷമാണോ? എന്തൊക്കെയാണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ? എറണാകുളത്ത് മഴ താരതമ്യേന ശക്തിയായി തന്നെ തുടരുകയാണ്. എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ ദുരിതം തീരദേശ മേഖലയിൽ തന്നെയാണ്. ഇവിടെ അതായത് എടവനക്കാട്, നായരമ്പലം, ചെല്ലാനം ഭാഗങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. ഇവിടെ മൂന്നിടത്തും ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നായരമ്പലം പഞ്ചായത്തിലെ ദേവി വിലാസം യു പി സ്കൂളിലാണ്. ഇവിടെ മാത്രം 250-ലേറെ കുടുംബങ്ങളെ ഈ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 500-ലധികം ആളുകൾ ഈ ക്യാമ്പിൽ ഇപ്പോഴുണ്ട്. ചെല്ലാനത്തും എടവനക്കാടും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. നായരമ്പലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ കടൽ ഭിത്തി പല സ്ഥലത്തും തകർന്നു കിടക്കുകയാണ്. ഇന്നലെ 12 മണി മുതൽ രൂക്ഷമായ കടൽക്ഷോഭമായിരുന്നു. ആ സമയം മുതൽ തന്നെ ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രദേശത്തെ അത് കടലോട് ചേർന്ന് തീരത്തോട് ചേർന്നിരുന്ന ആളുകളെല്ലാം തന്നെ മാറ്റി അല്ലേ? എല്ലാവരും സുരക്ഷിതമായ സ്ഥലത്താണ്? അതെ, എല്ലാവരും സുരക്ഷിതമായ സ്ഥലത്ത് തന്നെയാണ്. എല്ലാവരും നമ്മളെ എല്ലാ മേഖലകളിലും, നമ്മുടെ ഈ റോഡിന് പടിഞ്ഞാറേ ഭാഗത്തും റോഡിന് കിഴക്കേ ഭാഗത്തും തോടുകളുള്ള ഭാഗത്തും എല്ലാ ഭാഗത്തും മാറിയിട്ടുണ്ട്. രാവിലെ മുതൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ജനപ്രതിനിധികൾ മീൻസ് അതായത് MP MLA തുടങ്ങിയവരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു പരാതി പറഞ്ഞിരുന്നു. അതെ, ഇല്ല, ഒരാളും വിളിച്ചിട്ടില്ല. ഇതേ നിമിഷം വരെ ഒരാളും വിളിച്ചിട്ടില്ല. ഞങ്ങളെ ജനപ്രതിനിധികൾ, പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്തായാലും ആളുകളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്, അല്ലെങ്കിൽ ആശങ്കയിലാണ്. കാരണം മഴ വീണ്ടും കനക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ, ഈ ആളുകളൊക്കെ ഇവരൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ക്യാമ്പിലായിരുന്നു. അത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഇവരൊക്കെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. ഇന്നലെ രാവിലെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഒരു പകൽ മാത്രം, അതിനപ്പുറം വീണ്ടും കടൽക്ഷോഭം രൂക്ഷമാകുന്നു, വീടുകളിൽ വെള്ളം കയറുന്നു, തിരികെ ഇവർ ക്യാമ്പിലേക്ക് എത്തേണ്ടി വരുന്ന ഒരവസ്ഥ.